ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജന്ന സ്ട്രീംസിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോണത് ഒരു ഹോം റെമഡിയാണ്. ചുമ, ത്രോട്ട് പെയിൻ ഉള്ള സമയത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബെസ്റ്റ് മരുന്നാണിത്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഡയബറ്റിക് പേഷ്യൻസ് മാത്രം ഇത് യൂസ് ചെയ്യരുത്. കാരണം ഇതിൽ ചേർക്കുന്നത് തേനാണ്. തേൻ ഉപയോഗിച്ചാൽ ഷുഗർ ഷൂട്ടപ്പ് ആവും. അതുകൊണ്ട് ഡയബറ്റിക്കാർ ഉപയോഗിക്കരുത് കേട്ടോ. ഇതിന് വേണ്ടത് ആദ്യം തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് വേണം. അത് പിഴിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ തേൻ. ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെക്കുക രാവിലെ തന്നെ. അത് കഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്തിട്ട് ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ നന്നായി കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് ഓരോ സ്പൂൺ വെച്ചിട്ട് മാക്സിമം ഒരു ദിവസം 4 നേരം വരെ നമുക്ക് കൊടുക്കാം. 3 നേരം കൊടുത്താലും കുഴപ്പമില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ചുമയോ ത്രോട്ട് പെയിനോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആരംഭിക്കണം. ഭയങ്കര സിവിയർ കഫോ അല്ലെങ്കിൽ യെല്ലോ കളർ കഫം വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കരുത്. നമുക്കറിയാമല്ലോ, കുട്ടികൾക്ക് ഇത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ജന്ന ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. ജന്നയ്ക്ക് ചുമയും ത്രോട്ട് പെയിനായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ജന്നനെ ഈ മെഡിസിനാണ് ജന്നയ്ക്ക് കൊടുക്കണത്. ഇങ്ങനെ പല വട്ടം കൊടുക്കും കേട്ടോ. ഒരു 4 പ്രാവശ്യം വരെ ഇങ്ങനെ കൊടുക്കും, ഒരു ഗ്യാപ്പിട്ട്. പിന്നെ ചെയ്യണ എന്താണെന്ന് വെച്ചാൽ, ത്രോട്ട് പെയിൻ ഉള്ള സമയത്ത് നമ്മുടെ മഫ്ലെയറിൽ ഒരു ഷോൾ എടുത്തിട്ട് അതിനെ 2ആക്കി മടക്കി ഈ കഴുത്തിൻ്റെ ഭാഗത്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചുറ്റി കൊടുക്കും. അപ്പോൾ ആ ചൂട് അവിടെ ഇരുന്നോളും. അതുകൊണ്ട് ടോൺസിലൈറ്റിസ് വരാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നാളെ ആവുമ്പോഴേക്കും ത്രോട്ട് പെയിൻ കംപ്ലീറ്റ് മാറിയിട്ടുണ്ടാവും. രാത്രി ഉറങ്ങുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ ചുറ്റി വയ്ക്കാറുണ്ട്. പക്ഷേ കുടുക്കാവാതെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ചെക്കിങ് ചെയ്യും. ഇത് ജന്നയ്ക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരും, ഞാനായാലും ആൾഡറിനായാലും തൊണ്ടവേദന തുടങ്ങിയാലും ഇങ്ങനെ ചെയ്യാറുണ്ട്. നല്ല ഇഫക്റ്റീവാണ്. അപ്പോൾ ആർക്കെങ്കിലും ചുമയോ തൊണ്ടവേദന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ.